മലയമ്മ പുത്തൂർ റോഡിൽ വാഹനങ്ങൾ തടഞ്ഞുപരോധിച്ച് മലയമ്മ ടൗൺ യൂത്ത് ലീഗ് കമ്മിറ്റി പ്രവർത്തകർ. വർഷങ്ങളായി ശോചനീയാവസ്ഥയിലുള്ള റോഡ് നവീകരിക്കണമെന്ന ആവശ്യം അധികൃതർ മുഖവിലക്കെടുക്കാതായതോടെയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ റോഡിൽ ചേമ്പ് നട്ടതിനു ശേഷം ഉപരോധ സമരം നടത്തിയത്. ദൈനംദിനം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന മലയമ്മ പുത്തൂർ റോഡ് വർഷങ്ങളായി ശോചനീയാവസ്ഥയിലാണ്. റോഡ് നവീകരിച്ച് സുഗമമായ യാത്ര സാധ്യമാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിനും അത്രയും വർഷത്തിൻ്റെ തന്നെ പഴക്കമുണ്ട്. അധികാരികൾ കണ്ണു തുറക്കാതായതോടെ മലയമ്മ ടൗൺ യൂത്ത് ലീഗ് കമ്മിറ്റി തകർന്ന് ചളിക്കുളമായ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു നോക്കി. വാഴ മൂപ്പത്തി കുലച്ചത് നട്ടവരും നാട്ടുകാരും കണ്ടിട്ടും അധികൃതർ കണ്ടില്ല. ഇപ്പോൾ വീണ്ടും വാഴയ്ക്ക് പകരം ചേമ്പ് നട്ടു നോക്കിയിരിക്കുകയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ. ചേമ്പ് നട്ടതുകൊണ്ട് മാത്രം റോഡ് നന്നാവില്ലെന്ന് നന്നായി അറിയാവുന്ന ഇവർ ശനിയാഴ്ച റോഡ് ഉപരോധിച്ച് സമരവും നടത്തി. വിവരാവകാശ രേഖ പ്രകാരം 12 തവണ പാച്ച് വർക്ക് നടത്തിയ റോഡ് തുടർന്നും പാച്ച് വർക്ക് നടത്തി ജനങ്ങളുടെ കണ്ണിൽ പിടിയിടാൻ അനുവദിക്കില്ലെന്ന് യൂത്ത് ലീഗ് ഉപരോധ സമരത്തിൽ പ്രഖ്യാപിച്ചു. ഉപരോധ സമരം പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി അഹമ്മദ്കുട്ടി അരയങ്കോട് ഉദ്ഘാടനം ചെയ്തു. ഈ മലയമ്മ REC റോഡാണെങ്കിലും അപ്പുറത്ത് ഓമശ്ശേരി റോഡാണെങ്കിലും കെട്ടാങ്ങൽ മാവൂർ റോഡാണെങ്കിലും എല്ലാ റോഡിന്റെയും അവസ്ഥ ഏതൊരു റോഡാണ് നല്ലത് നമുക്കറിയാം. അവിടെ ഒരു വാഴ വെച്ചിട്ട് അത് കൊലച്ചിട്ട് ഒരു വർഷം ഒരു വാഴ കൊലക്കാൻ 8 മാസം 9 മാസം ഒരു കൊല്ലൊക്കെ ആകുന്ന ആ വാഴ കൊലച്ചിട്ട് ആ സമയം വരെ ആയിട്ടും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. എന്താ ഇതിന്റെ അവസ്ഥ? മലയമ്മ ടൗൺ യൂത്ത് ലീഗ് പ്രസിഡന്റ് സലാം PP അധ്യക്ഷനായിരുന്നു. മണ്ഡലം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി കുഞ്ഞുമരക്കാർ മലയമ്മ സമരപ്രഖ്യാപനം നടത്തി. വാർഡ് മെമ്പർമാരായ മൊയ്തു പീഡിയകണ്ടി, അക്കിം മാസ്റ്റർ കളന്തോട്, പഞ്ചായത്ത് യൂത്ത് ലീഗ് ഭാരവാഹികളായ റസാഖ് പുള്ളന്നൂർ, റൌഫ് മലയമ്മ, അനീഫ ചാത്തമംഗലം, അലി മുണ്ടോട്ട് തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, മുക്കം.